കാർ ഡ്രൈവിംഗ് ഇത്ര പേടിയോ? വീട്ടുമുറ്റത്ത് കാറ് കിടപ്പുണ്ട്, പക്ഷേ ഓടിക്കുവാനുള്ള ധൈര്യം പോരാ. ഈ ഒരവസ്ഥ നേരിടുന്ന അനവധി ആളുകൾ ഉണ്ട്. ഇക്കാരണത്താല് മക്കളൊക്കെ വണ്ടി ഓടിച്ചിരുന്നു. മക്കളൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടി വെളിയിൽ പോയി. വീട്ടുമുറ്റത്ത് കാറ് കിടന്നു. കുറച്ച് നാള് കാറ് കിടന്നു കഴിയുമ്പോൾ അതിൻ്റെ ബാറ്ററി വീക്കായി പോകാം, മറ്റു പല പ്രശ്നങ്ങളുണ്ടാകാം. ഉപയോഗിക്കാതെ കിടന്നാൽ ഏത് ഉപകരണമാണെങ്കിലും നഷ്ടപ്പെടുമല്ലോ. അതുപോലെ കാറിനും കേടുപാടുകൾ ഉണ്ടാകാം. അപ്പോൾ വീട്ടിൽ വെറുതെ ഇട്ടുകൊണ്ട് കിടക്കണ്ടല്ലോ എന്നോർത്ത് വിൽക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ കാറ് വിറ്റതിന് ശേഷം ടാക്സി വിളിച്ച് ഓട്ടോ വിളിച്ച് ഒക്കെ യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകൾ അനവധിയുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാർ ഓടിച്ചുകൂടാ? അപ്പോൾ ഒരു മറുപടിയുണ്ട്, പേടിയാണ്. കാർ ഓടിക്കുവാൻ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുവാൻ പേടിയാണ്. എന്താണ് പേടി? എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കുവാൻ കഴിയുന്നില്ല. ഇതാണ് പലരും പറയുന്ന പ്രശ്നം. നേരത്തെ ഏതോ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് പഠിച്ച് അന്ന് എങ്ങനെയോ ഒരു ലൈസൻസ് കയ്യിൽ കിട്ടിയതാണ്. ആ ലൈസൻസ് ഇപ്പോഴും കയ്യിലുണ്ട്. അത് സമയാസമയങ്ങളിൽ ചിലപ്പോൾ അത് പുതുക്കിയൊക്കെ ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് ലൈസൻസ്. പക്ഷെ വണ്ടി ഓടിക്കുവാൻ വയ്യ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് എനിക്ക് ഇന്ന് പറയുവാനായിട്ടുള്ളത്. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുവാനുള്ള ധൈര്യം പോരാ, ആത്മവിശ്വാസം പോരാ, അല്ലെങ്കിൽ ആത്മവിശ്വാസം ഇല്ല. ആത്മവിശ്വാസം ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് വണ്ടി എടുക്കുവാനുള്ള ധൈര്യം, ആത്മവിശ്വാസം ഇല്ലാത്തതാണ് പ്രശ്നം. നിങ്ങൾ ഇത് നേരാണെന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്നൊരു ചോദ്യം, ഇതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? അപ്പോഴാണ് അതിൻ്റെ ഉത്തരം പറയുവാനുള്ളത്. നിങ്ങൾ തീർച്ചയായും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. ഒരു സൈക്കോളജിസ്റ്റ് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ചെയ്തു തരും. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്നതിന് ആവശ്യമായ ആത്മവിശ്വാസം, ധൈര്യം, മനോബലം തീർച്ചയായും സൈക്കോളജിസ്റ്റ് ചെയ്തു തരും. നിങ്ങൾക്ക് സധൈര്യം വണ്ടി എടുക്കുന്നതിനും വണ്ടി ഓടിക്കുന്നതിനും സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുവാൻ ഇപ്പോൾ ധൈര്യമില്ലാത്തത്, ആത്മവിശ്വാസമില്ലാത്തത്, മനോബലമില്ലാത്തത് ഇതിനൊരു കാരണം കണ്ടേക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് ആശാൻ നിങ്ങളെ അമിതമായി വഴക്ക് പറഞ്ഞാണ്. അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ചപ്പോൾ ചെറിയ മുട്ടോ തട്ടോ ചെറിയ ഉരസലോ ഒക്കെ ഉണ്ടായി കാണാം. ഇനി അതുമല്ലെങ്കിൽ കാറായിരിക്കണമെന്നില്ല. നിങ്ങൾ ചെറിയ വണ്ടികൾ ഓടിച്ചപ്പോൾ, ബൈക്ക്, സ്കൂട്ടർ, ഇനി അതും വേണ്ട, ഒരു സൈക്കിൾ ഓടിച്ചപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉരുണ്ട് വീണ് കാണാം. അത് നിങ്ങളുടെ ചെറുപ്പത്തിലായിരിക്കാം, വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായത്. അന്ന് നിങ്ങൾ വല്ലാതെ ടെൻഷൻ എടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നിങ്ങൾ ആക്സിഡന്റിനെ പേടിച്ചിട്ടുണ്ട്, നിങ്ങൾ വണ്ടിയെ പേടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് നാളത്തേക്ക് സൈക്കിൾ അല്ലെങ്കിൽ സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് നിങ്ങൾ എടുക്കാതെ ഇരുന്നിട്ടുണ്ട്. അതിന് ശേഷമായിരിക്കാം നിങ്ങൾ എടുത്തത്. ഇനി അതുമല്ല, അപകടമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഈ ചെറിയ വണ്ടി ഓടിച്ചപ്പോൾ നിങ്ങളെ ആരെങ്കിലും വഴിയിൽ നിന്ന് ആരെങ്കിലും പുലഭ്യം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചില അസഭ്യ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ധൈര്യം കെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ കിടപ്പുണ്ട്. ഇത് ഇപ്പോൾ നിങ്ങൾ കാർ എടുക്കുമ്പോൾ, കാർ ഓടിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങളുടെ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്ന് മുകളിലേക്ക് കയറി വന്ന് കോൺഷ്യസ് മൈൻഡിൽ എത്തിയതിനു ശേഷം നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുന്നു.
നിങ്ങളുടെ ധൈര്യം അസ്തമിപ്പിക്കുന്നു, നിങ്ങളുടെ മനോബലം നശിപ്പിക്കുന്നു, നിങ്ങൾക്ക് വണ്ടിയെടുക്കാൻ കഴിയാതെ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം റൂട്ടിലാണ്, അടിത്തട്ടിലാണ് എന്ന് വ്യക്തം. നിങ്ങൾ സൈക്കോളജിസ്റ്റിനെ കാണുമ്പോൾ അദ്ദേഹം അത് പരിഹരിച്ചു തരും. നിങ്ങൾക്ക് സധൈര്യം വണ്ടി ഓടിക്കുന്നതിന് സാധിക്കും. നിങ്ങൾക്ക് ഇതിൽ പരിശീലനം വേണ്ടി വരും. സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വണ്ടി എടുക്കാനുള്ള സാഹചര്യം കൂടി ഒരുക്കണം, അതുകൂടി ഒരുക്കണം. അതൊക്കെ വേണ്ട കാര്യങ്ങൾ സൈക്കോളജിസ്റ്റ് പറഞ്ഞു തരും. എങ്ങനെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഒരു വണ്ടി ഓടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ സൈക്കോളജിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾ ഇത്തരം ഒരു പ്രശ്നം അനുഭവിക്കുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ സൈക്കോളജിസ്റ്റിനെ കാണുക. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. നിങ്ങൾക്ക് സധൈര്യം മനോബലത്തോടുകൂടി വണ്ടി ഓടിക്കുന്നതിന് സാധിക്കും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വണ്ടി എടുക്കുന്നതിന് സാധിക്കും. മറ്റൊരാളുടെ സഹായം കൂടാതെ നിങ്ങൾക്ക് തിരക്കുള്ള വഴികളിൽ കൂടി പോലും വണ്ടി ഓടിക്കുന്നതിന് സാധിക്കുന്നതാണ്.